ഹലോ ഫ്രണ്ട്സ് വണ്ടിയമ്മന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഈ സമയം ഒരു നോബ് പ്രാങ്ക് ഗെയിം പ്ലേ ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നേരെ വെച്ചു എന്റെ മോനെ. അപ്പൊ ഈ ഒരു ഗെയിം പ്ലേ നമ്മൾ ട്രിക്കും കൂടെ പറയുന്നുണ്ട്. നേരെ ഈ ഒരു മേളിൽ നിങ്ങൾ വന്നിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഒരു ഹൈഡിങ് ആക്കാനുള്ള ഒരു ട്രിക്കാണ്. ഒക്കെ നേരെ ഈ ഒരു ഇത് കുറച്ച് നേരത്തിന് മിനിമൈസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ടാവും. ഓക്കെ, നേരെ ഹൈഡായിട്ട് നിൽക്കുന്നുണ്ടാവും. ശരിയല്ല, ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് അവന്മാരെ എടുത്ത് അറ്റാക്കൊക്കെ ചെയ്യാൻ പറ്റുമോ? ഓക്കേ, ഓ എൻ്റെ മോനെ കൈസ് കണ്ടില്ല. ഓക്കെ ഗൈസ്, ഇന്ന് നമ്മളൊരു ന്യൂ പ്രാങ്ക് ഗെയിം പ്ലേ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ട്രിക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ടീംമേറ്റ്സിനൊക്കെ ഒന്ന് പേടിപ്പിക്കാൻ പറ്റും ഗൈസ്, ഒന്ന് പേവറാക്കാൻ പറ്റും. ഓക്കെ, ഇന്ന് നമ്മൾ കാറിനെ ഡീറ്റ് വെച്ചിട്ടാണ് കളിക്കാൻ പോകുന്നത്. ഓക്കെ, കാറിനെ ഡീറ്റ് AW M82 ഈ ഒരു മൂന്ന് ഗൺസിൽ ഏതെങ്കിലും ഗണ്ണ് കിട്ടുകയാണെങ്കിൽ ആ ഒരു ഗണ്ണ് വെച്ചിട്ട് കളിക്കണം എന്ന് കരുതിയ ഒരു ഗെയിം പ്ലേ. നമ്മളീ കുറച്ചൊക്കെ കാറിനെ ഡീറ്റ് വെച്ചിട്ട് അങ്ങനെ അടിക്കണതൊക്കെ പഠിച്ചിട്ടാണ് വരുന്നത്. ഓക്കെ, എന്നാലും ഇത്രയും കാലമായിട്ട് കാറിനെ ഡീറ്റ് കണ്ടാൽ പോലും ഞാൻ എടുക്കാതെ പോകുന്നുണ്ടായിരുന്നു. അതെന്താ നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, എനിക്ക് കളിക്കാറില്ല. അത് തന്നെയാണ് കാറിനെ ഡീറ്റ് വെച്ചിട്ട് കളിക്കാമെന്നറിയില്ല. M82 AW ഏത് കണ്ടാലും നമ്മൾ എടുക്കാതെ പോവും. ഓക്കെ, അതായിരുന്നു അവിടെ എടുക്കാൻ പറ്റും. നേരെ കാറിനേറ്റാണ് ബ്ലൂ സോണിലേക്ക് വെച്ചിടിക്കണം. ബ്ലൂ സോണ കയറിയ തൊട്ടടുത്ത് തന്നെ കൊണ്ട് വെച്ചിട്ട് അവരെ നേരെ വെച്ചിടിച്ചു. ഓക്കെ, ഒറ്റ എനിക്ക് പോലില്ല അവസ്ഥ. ഓക്കെ, എന്താ താഴെ ഇറങ്ങിയിട്ട് വല്ല ലൂട്ടും കിട്ടുമോ നോക്കാം. നേരെ താഴേക്ക് വെച്ചിടിക്കുകയാണ്. ശരിയാണ്, ഒറ്റ എനിക്ക് പോലില്ല എന്ന് തോന്നുന്നുണ്ട്. ബ്ലൂ സോണായിട്ട് പോലും ഒറ്റ എനിമീസിനെ പോലും കാണാനില്ല, അവസ്ഥയാണല്ലോ. ഓക്കെ, മിക്കവാറും കാറിനേറ്റൊക്കെ കിട്ടുമ്പോഴേക്കും പകുതി എനിമീസും ചത്തിട്ടുണ്ടാവും, ഇതാണ് എനിക്ക് തോന്നുന്നതന്നെ. ഓക്കെ, നേരെ ഏതൊരു വീട്ടിൻ്റെ ടോപ്പിലും മണ്ടയിൽ കയറി ഇറങ്ങാമെന്ന് കരുതിയിട്ടാണ് വെച്ചിട്ട്. ഓക്കെ, ഒരു Level 2 ബാഗ് കിട്ടി. ഓക്കെ, ഫസ്റ്റിനെ Level 2 ബാഗാണ് തുടങ്ങുന്നത്. Level 2 ബാഗ് കൊണ്ടാണ് കളി തുടങ്ങുന്നത്. ഓക്കെ, ഞാൻ നോക്കാം എന്നുള്ള രീതിയാണ് നോക്കുന്നതിന്. നേരെ കാറിനേറ്റ് എവിടെയെങ്കിലും കയറിയിട്ടാണ് വെച്ച് കാറിനേറ്റ് വെച്ചിട്ടുണ്ടോ? കാറിനേറ്റല്ല, ഏത് ഗണ്ണു വേണമെങ്കിലും നമ്മളെടുത്ത് കളിക്കും. M82 വേണോ AW ഏത് ഗണ്ണു വേണമെങ്കിലും എടുത്ത് കളിക്കണം എന്ന് കരുതിയിട്ടാണ് നിൽക്കുന്നതിനെ. ഓക്കെ, കാറിനേറ്റ് ഒന്ന് വായിൽ വേണ്ടെന്ന് കിട്ടുകയാണ്. ഓക്കെ എന്നുള്ളതിലാണ് നോക്കുന്നതിനെ. ഓക്കെ, ഇത് ഹാൻഡ് കനോണൊക്കെ കിടക്കുന്നടാ, നേരെ എടുത്ത് പിടിച്ചിട്ടുണ്ട്. അതാ ഒരു ഗ്ലൂ ആയിടുന്ന കെണ്ണാണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, SM82 ഓക്കെ, ഒരു കെണ്ണ് സെറ്റ് കിട്ടി. ഓക്കെ, അടുത്ത കെണ്ണ് തപ്പിക്കൊണ്ടിരിക്കണേ. ഓക്കെ, അടുത്തത് ഒരു M82 തന്നെ ആയിരുന്നെങ്കിൽ പെവറായതിനെ. ഓക്കെ എന്നുള്ളതാണ് നോക്കുന്നതിനെ. M82 കാണുന്നു പോലെ അവസ്ഥയാണ്. ബ്ലൂ സോണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഗണ്ണൊന്നും അണാച്ചി കൊണ്ടുപോയി വെച്ചിട്ടില്ല. ഓ എൻ്റെ മോനെ, Level 3 ഹെൽമെറ്റ് കിട്ടി. പെവറോ പെവറ്. ഓ, ഇത് ഇപ്പോഴും 45 എനിമീസ് അലൈവാണ്. ഇതെന്നാ പങ്കടിച്ചോ? സഹാദരി നേരാകുമ്പോൾ ഇതിൻ്റെ 30-35 എനിമീസ് തന്നെ. എൻ്റെ മോനെ, ലോങ്ങിന് എനിമീൻ്റെ നേരെ ഒന്ന് അടിച്ചാൽ നമ്മൾ അടിയുണ്ടില്ല. അടിച്ച് വീണ്ടും അടിയുണ്ടില്ല. ഓക്കെ, അടിച്ചാടി. അതുണ്ട് അതുണ്ട്. ഓ എന്ന് എൻ്റെ മോനെ, ഇതാണ് ഞാൻ പറയുന്നത്, എനിക്കിത് വെച്ചിട്ട് കളിക്കാനറിയ. ഏകദേശം ഒരു പ്രാക്ടീസ്, കുറച്ച് പ്രാക്ടീസ് ചെയ്തിട്ടേ ഉള്ളൂ. അതും ആ ഒരു ലോഹണ ഗോൾഫിലൊക്കെ വെച്ചിട്ടാണ് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഇത് വെച്ച് കളിക്കാം. എൻ്റെ മോന്, SVD മേമ പെവറ് കാണിക്കണ്ടേ? ഈ ഒരു നേരത്താണോ വന്നേ? എന്ത് ചെയ്യും ഗൈസ്, കൺഫ്യൂഷനാണ്. ഏതെടുക്കും? SVD മാമിനും ഉണ്ട്, അതുപോലെ തന്നെ കഹാർനേറ്റും ഉണ്ട്. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനടിച്ച് നിൽക്കാന്ന്. SVD മാമിനും നമുക്ക് കിട്ടാറ് പോലില്ല. ബൗണ്ടറീസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ മോനെ, ഏത് ഹെൽമെറ്റാണ് കിട്ടിയത്? ഹെൽമെറ്റ് കിട്ടിയോ എന്നൊരു സംശയമുണ്ട്. അതും മറ്റേ ഗൈസ്, Level 4 ഹെൽമെറ്റൊക്കെയാണ് കിട്ടിയെന്ന് തോന്നുന്നു. ശരി എന്നാ. ഓക്കെ, മിക്കവാറും SVD വെച്ചാൽ 1 ടൈം പഠിക്കണം എന്നൊക്കെ കരുതുന്നുണ്ട്. പക്ഷേ കഹാർനേറ്റിട്ട് ഗെയിം പ്ലേ എന്ന് ആദ്യം പറഞ്ഞു പോയതുകൊണ്ട് ഇനി അതുകൊണ്ടൊന്നും നടക്കില്ല. ഓക്കെ, നേരെ ആ ഒരു SMG നമുക്ക് തൂത്തുവാരി കളയണേ. ഓക്കെ, എന്നിട്ട് ഗ്ലൂ ആളൊക്കെ കുറവാണ്. ആകെ 2 ഗ്ലൂ ആൾ മാത്രമേ കയ്യിലുള്ളൂ. നേരെ വെച്ചിട്ട് കുറച്ച് ഗ്ലൂ ആൾ കൂടെ കിട്ടിയാണ്. ഇപ്പോൾ എല്ലാം ഫുൾ ആ ഒരു ഹാൻഡ് ക്യാമറ വെച്ചിട്ടുള്ളത്. എൻ്റെ ഗെറിയാണ് ചീ അവസ്ഥയാക്കിയോ? ഫുള്ളി ആയിട്ടൊരു ഹാൻഡ് ക്യാമറാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, സേഫ് സോണാണ് ഇവിടെ ഒന്നല്ല കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്, ഏതോ കാട്ടിലൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, പറഞ്ഞു നിൽക്കുന്നുണ്ട് അതിന് ഏതൊരു എനിമി എവിടുന്നോ അടിച്ചായിരുന്നു. ശരിയെന്നാ, വെച്ച് പിടിക്കുന്നതാ. എൻ്റെ മുഹോനെ ഗൈസ്, നേരെ അടിച്ചടിച്ചു അവനെ കില്ല് ചെയ്തതാണ്. ഒരു കൊച്ചാണ്, നേരെ കൊച്ചിനൊക്കെ അടിച്ച് തീർത്തിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരി എന്നാൽ, മെഡിക്കറ്റൊക്കെ ഇപ്പോഴാണ് കിട്ടി തുടങ്ങുന്നതന്നെ. ഓക്കെ എന്നിട്ടാണ് നോക്കുന്നതന്നെ. വലിയ എനിമീസ് ഇനി ഒരു ഭാഗത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ വേഗം വാടാ നമുക്ക് ഫൈറ്റ്. എൻ്റെ മോനെ, അപ്പോൾ M82 ശരി, നമുക്ക് ഗെറിന അണ്ണച്ചി പറ്റിയില്ല. ഓക്കെ, നല്ല ഡബിൾ M82 തന്നായിരുന്നു ഗെറിനെ. നന്ദിയുണ്ട്. വീണ്ടും കറങ്ങിയിട്ട് എൻ്റെ മോനെ എമ്മൊക്കെ തൂത്തി കിടക്കുന്നത്. M82 എമൗണ്ട് അതിനെ വീണ്ടും M82. എൻ്റെ മോനെ, ഗെറിയ ഏതാണ് തന്നാ? സയൻസ് കിട്ടി, സയൻസാണ് കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ മോനെ, ഏതിനാ ഒരു സയൻസ് കൂടി ഇട്ടാണ് പെവറായിരുന്നേ. പിന്നെ ഗ്ലൂ ആളൊക്കെ തൂത്തുവാരണേ. എൻ്റെ മോനെ, ഇതൊന്ന് ഗെറിയൊക്കെ വട്ട്.
എത്ര ഗ്ലൂ ഏഴ് ഗ്ലൂ ഗ്ലൂ ആണ് വാങ്ങാൻ വേണ്ടിയാണ് നമ്മൾ വന്നതിനെ. പക്ഷെ ഗെറിനാണെങ്കിൽ ഓൻ്റെ മോനെ ഒന്നും പറഞ്ഞില്ല, ഫുള്ളി ഗ്ലൂ ആണെങ്കിൽ വെച്ച് ഏറ് കളിയാണ് കളിക്കുന്നതിനെ. എൻ്റെ മോനെ പെവർ കഴിച്ചു, ഗെറിനെ പെവറാണ്. ഓക്കെ എന്നുള്ള നോക്കി കുറച്ച് വെസ്റ്റ് റിപ്പയർ തൂത്ത് കാര്യണേ. ഓക്കെ ബാഗ് എടുക്കാൻ നോക്കുന്നത്, പക്ഷെ ബാഗില ബാഗ് എടുക്കാൻ ടോക്കണില്ല. അങ്ങനെ നേരെ വെച്ച് ഇടിച്ചായിരുന്നു, കുറച്ചും കൂടി ടോക്കൺ ആണെന്ന് കളക്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ നോക്കുന്നേ. ഇത് നമ്മൾ ലൂട്ട് എടുക്കാത്ത പോലെ വീട് കയറി ചെയ്യലായിട്ടുണ്ടോ എന്ന് നോക്കുന്നു. ഈ ഒരു വീട്ടിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ട്. ഓക്കെ അതുപോലെ തന്നെ ഈ ഒരു വീട്ടിൽ കയറിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഓക്കെ ഈ ഒരു വീട്ടിലേക്കാണ് വെച്ച് പിടിക്കുന്നത്. ഇവിടെയൊക്കെ കയറിയതാണോ? ഓക്കെ ഇവിടെ നിന്നാണ് നമുക്ക് ആ ഒരു ചെറിയ കെണ്ണ്, ഈ ഒരു ഹാൻഡ് കണ്ണുള്ള മറ്റേ കെണ്ണ് കിട്ടിയെന്ന് തോന്നുന്നു. അതിനെ വെച്ച് പിടിച്ചണേ. ഏതെങ്കിലും ഗണ്ണൊക്കെ എൻ്റെ മോനെ അതിൻ്റെ ഉള്ളിലൂടെ എടുക്കാൻ അപ്പോഴത്താണെങ്കിൽ ആ ഒരു എൻ്റെ സോൺ വന്നു, അതിലേക്ക് വെച്ചുപിടിക്കാമെന്ന് വിചാരിച്ചാണ് വെച്ചിടിക്കുന്നത്. ഓക്കെ ഗണ്ണും ഗ്ലൂവാളെ ഏകദേശം ഒക്കെ സെറ്റാണ്. ഗരിയാണെങ്കിൽ ഒക്കെ വാരി വലിച്ചതിനെ തന്നാൽ അവിടെ വെച്ചുപിടിക്കണേ. ഓക്കെ പീക്കിലാണ് ആ ഒരു നമ്മളെ യു എ ലൈറ്റ് കൊണ്ട് വെച്ചിട്ടുള്ളത്, അതിനെ പീക്കിലേക്ക് വെച്ചുപിടിക്കണേ. ബസ് ഫ്രണ്ടിലാണ് ഈ ഫൈറ്റും കൂടെ നടക്കുന്നുണ്ട്. അതിനെ വെച്ചുപിടിച്ച് നോക്കി ഇവിടെ ഇറങ്ങിയിട്ട് ഫൈറ്റ് എടുക്കാം. ഓയ്സ് മലയിലാണ് ഫൈറ്റ് ചെയ്യാൻ തോന്നുന്നേരം നോക്കിക്കോണ്ടിരിക്കണം. എനിമീസ് എവിടെ, എനിമീസ് എവിടെ? ഓക്കെ എൻ്റെ മോനെ ഇതേ പോകുന്നു. ഓക്കെ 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 ഇറങ്ങി വാ മോനെ മോനെ മോനെ. ഇവിടെ നിന്നാണ് ഒരു സ്കോപ്പ് ഇടുന്നില്ല. ആ ഫസ്റ്റ് അടിച്ചു എൻ്റെ മോനെ. ഒരടി ഒരടി ഒരടി. ഓക്കെ എന്തായാലും അവനെ കാണുന്നുണ്ടോ എന്ന് അറിയാം. ഓ ഇതേ പോകുന്നു, 79 വെച്ച് പോകുന്നുണ്ട് എൻ്റെ മോഹോനെ. ബാക്കിലാണ് എനിമി, സൈഡിൽ. ഓ ഇത് എനിമിക്കെല്ലാം കൊണ്ടേ നേരെ പോയിട്ട് ആ ഒരു ഇതിനാണ് കൊണ്ടേ തോന്നുന്നുണ്ട്. എവിടെടാ എവിടെ എവിടെ പോഹയോ? ഓക്കെ അവളാണെങ്കിൽ പോഹോയും ചെയ്ത് നേരെ അവിടെ എടുക്കണം. ഓക്കെ ഫസ്റ്റിനെ എൻ്റെ മോനെ അടി കൊണ്ട് അടി കൊണ്ട് അടി കൊണ്ടില്ല അവസ്ഥ. എൻ്റെ മോഹോനെ എവിടെ നിന്നാണ് അടി വരുന്നത്? അടി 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 എൻ്റെ മോഹോനെ അവസ്ഥ. ഗൈസ് ആ ഒരു നമ്മൾ തൊട്ട് വെച്ച എനിമയാണ് നമ്മൾ അടിച്ചോണ്ടിരിക്കുന്നത്. അവനൊക്കെ വല്ല കാര്യമുണ്ടോടാ, നമ്മളെ വെറുതെ ആണ് അവനെ അടിച്ചെന്ന് തോന്നുന്നുണ്ട്. അവൻ നമുക്ക് ഇങ്ങോട്ട് നല്ല ഡാമേജ് വെച്ച് തരുന്നുണ്ട്. ഓക്കെ മിക്കർ അവൻ്റെ കൈ കൊണ്ട് ചാവാനാണ് ചാൻസ് കൂടുതൽ. ഓക്കെ ആ ഒരു കയ്യിലൂടെ പോയ എനിമീസ് എവിടെയാണെന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ നേരെ ഒരു കില്ല് സെറ്റ്, പിന്നെ ഈ ഒരു സൈഡിലൂടെ ഒരു എനിമി കൂടെ ഓടി ഓടി പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അവനെങ്ങോട്ടാണ് പോയതെന്ന് ഒരു ഉറപ്പും കിട്ടുന്നില്ല. ഓക്കെ എന്നാൽ മലയിലുള്ള എനിമി ഇങ്ങോട്ട് ഇറങ്ങി വരുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഓക്കെ ഈ ഒരു സൈഡിലൂടെയാണ് എനിമി പോയത്, പിന്നെ കണ്ടത് പോലുമില്ല. ഓക്കെ നേരെ ചുറ്റി ഓടുകയാണ്, കാരണം അവിടെ നിന്ന് മിക്കവാറും ആ ഒരു എനിമിയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അവിടെ നേരെ വെച്ചിടിച്ചു. ഓക്കെ എല്ലാ കണ്ണും റീലോഡ് ചെയ്ത് സെറ്റ് ചെയ്യണേ. സാവരി ചെയ്യലാണെങ്കിൽ വീണ്ടും ഒരു എനിമി കൂടെ വണ്ടിയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവനെ എടുക്കാൻ വേണ്ടിയാണ് വെച്ച് പിടിക്കുന്നത്. ശരി എന്നാൽ അവനവിടെ ദേ വരുന്നു ദേ വരുന്നു. നേരെ അടിച്ചായിരുന്നു, അവനെയും കൂടെ കില്ലെടുത്തായിരുന്നു. ശരി എൻ്റെ മോനെ വി എസ് എസ് വെച്ചിട്ട് വന്നിട്ടുള്ള മുതലാണ്. ഇവരാണോ ആ ഒരു തലക്ക് നോക്കി വി എസ് എസ് വെച്ചിട്ടുള്ള ആ തലക്കുന്ന അടി കിട്ടി, അതെനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായി. ഓക്കെ അവിടെ നിന്ന് ഒരു എസ് വി ഡി വെച്ചിട്ടാണ് അടി കൊണ്ടേന്ന് തോന്നുന്നുണ്ട്. ഓക്കെ 20 എനിമീസും കൂടെ അലയവാണ്. അതുകൊണ്ട് പീക്ക് സുഹോണവിടെ സുഹോണവിടെ ഇവിടേക്കാണ് കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. സോണും കൂടി പിടിക്കാനുള്ളതുകൊണ്ട് നേരെ അടിയിലൂടെ വെച്ചിടിക്കണേ. ഓക്കെ എന്നാൽ ആ ഒരു വാള് ഞാൻ എടുത്ത് കളയാണ്, കാരണം ആ ഒരു വാള് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു വെച്ചത് ബാക്കിലേക്ക് ആക്കിയിട്ടുണ്ട്, ഗെറിയാണ് ആ ചീച്ച പറ്റിച്ചാണ്. ഓക്കെ ആ ഒരു ബാക്കിൽ പിടിച്ചോടുന്ന എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ വാളൊക്കെ എടുത്ത് കളഞ്ഞു. ഓക്കെ എന്നുള്ള ഇതിനെ വെച്ചിടിക്കണം. ഒറ്റ എനിമീസിനെ പോലും കാണാൻ പോലും അവസ്ഥയാണ്. ഓക്കെ അവിടെയാണ് ഈ ലൂട്ട് ബോക്സ് എന്തോ കിടക്കുന്നൊക്കെ ഉണ്ട്, അതൊരു മഷ്റൂം ആണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ മഷ്റൂം ആണെന്ന് തോന്നുന്നത്, മഷ്റൂം കണ്ട് അടിച്ച്. ഓക്കെ അടിക്കാൻ നേരമില്ല, തോന്നു വരുന്നുണ്ട്. അതുകൊണ്ട് നേരെ വെച്ച് പിടിക്കാണ്, സുഹോൺ കയറാതുകൊണ്ട് നേരെ വെച്ച് പിടിച്ചു. ഓക്കെ എന്തായാലും പെവറാണ്, ഗണ്ണൊന്ന് റീലോഡൊന്നും അല്ല, അതുകൊണ്ട് റീലോഡൊക്കെ ചെയ്ത് ഫുള്ളി റീലോഡാണ്. ഓക്കെ ഫുള്ളി റീലോഡൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിടിക്കുകയാണ്. എത്ര എനിമീസ് ഉണ്ടായിരുന്നു? ഇപ്പോൾ 18 എനിമീസ് മാത്രമേ ബാക്കിയുള്ളൂ. 20 എനിമീസ് ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ 18 പേര് മാത്രമേ ബാക്കിയുള്ളൂ. ഓക്കെ എന്നാലും ഈ ഒരു ഭാഗത്തേക്ക് എനിമി ഉണ്ടോ ഇല്ലയെന്നറിയില്ല.
ഓക്കെ, ഇവിടെയാണ് ഒരു കാറും കൂടെ കിടക്കുന്നുണ്ട്. കാറെടുത്ത് വെച്ച് പിടിക്കണേ. ഓക്കെ, വരാം. പോച്ചി നോക്കിലും പോയിട്ട് കുറച്ച് ലൂട്ടൊക്കെ അടിക്കാനുള്ളതാണ്. എനിക്ക് ഏകദേശം കുറച്ച് ടോക്കൺ കയ്യിൽ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നേരെ പോച്ചി നോക്കിലും വെച്ച് പിടിക്കണം. വല്ല എനിമീസ് വയലിൽ കഹാണുമോ എന്തോ? സാധാരണ ഒരു പരന്ന സ്ഥലത്തൊക്കെ എനിമീസ് ഉണ്ടാവാറുള്ളതാണ്. ഇന്നാളെ ഒറ്റ അതിന് കാണാനില്ല. ഓക്കെ, അവിടെയാണ് ഒരു മറ്റേ. ഓക്കെ, ഫസ്റ്റിനെ ഒരു ഇതെടുത്തു. പിന്നെ ഓക്കെ, സെറ്റ് സെറ്റ് ഏകദേശം കുറച്ച് റിപ്പയർ കിറ്റ് മാത്രമേ നമ്മൾ തൂത്ത് എടുത്തിട്ടുള്ളൂ. കാരണം റിപ്പയർ കിറ്റിന് ശഹാമാണ്. അതുകൊണ്ട് തന്നെ റിപ്പയർ കിറ്റ് മാത്രമേ എടുത്തു. എൻ്റെ മോൻ ലെവൽ ത്രീ ബാഗ് കയ്യിലുണ്ടായിരുന്നു. വീടും ലെവൽ ത്രീ എടുത്തു. അവസ്ഥയാണല്ലോ. ഓക്കെ, അവർ ലെവൽ ത്രീ ബാഗ് വാങ്ങുന്ന പൈസക്കാണെങ്കിൽ കുറച്ച് ഗ്ലൂ ആണെങ്കിലും വാങ്ങായിരുന്നു. എവിടെ ഇനിയും അവിടെ. ഇവിടെ നിന്ന് അടിച്ചെനിമി അങ്ങോട്ട് പോയെന്നാണ് നോക്കുന്നതന്നെ. അതല്ല, ബാക്കിൽ നിന്ന് എനിമീസ് അടിക്കുന്നുണ്ട്. എല്ലാ സൈഡിലും എനിമീസ് ഉണ്ട്. ഓക്കെ, ബാക്കിൽ നിന്ന് അടിച്ചവനെ കാണാനില്ല. മുമ്പ് നിന്ന് അടിച്ചവനാണ് നമ്മൾ നോക്കിക്കോട് നിൽക്കുന്നത്. ഓക്കെ, അവനെ കിട്ടിയാൽ മതി. ഓക്കെ, നേരെ ഒരു എനിമിയെ സ്പോട്ട് ചെയ്ത് അവൻ്റെ അടിച്ച് പൊളിച്ചാണ്. പക്ഷേ ശരിയാണ്, മെഡിക്കറ്റ് കഴിഞ്ഞോ? മെഡിക്കറ്റ് കഴിഞ്ഞോ എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നേരെ ഇന്നലെയൊക്കെ അടിച്ച് കയറ്റാണ്. ഓക്കെ, എൻ്റെ ഒരു എനിമി കൂടെ ആ ഒരു വീട്ടിലേക്ക് കയറിപ്പോകുന്ന കണ്ടായിരുന്നു. അവൻ എവിടെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സ്വിച്ച് അടിച്ചിട്ട് ഇപ്പോഴും കറക്റ്റായിട്ട് ആ ഒരു കൈയൊന്നും വരുന്നില്ല. ഓക്കെ, ഒരു എനിമി കൂടെ ആ ഒരു വീട്ടിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. അവനെയാണ് തപ്പിക്കോണ്ടിരിക്കുന്നത്. ബെസ്റ്റ് ഒന്ന് റിപ്പയർ ചെയ്ത് സെറ്റ് ചെയ്യാണ്. ഓക്കെ, സൂര്യനിമി അതിൽ ഓടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ദേസ് ആ ഒരു സൈഡിലൂടെ പോകുന്നേ. ഇതിലേഹത്തിൽ അവനെ കിൽ ചെയ്തു. ഇനി അവൻ്റെ ലൂട്ടിൽ നിന്ന് വല്ലതും എടുക്കാൻ പറ്റുമോ ഇല്ലേ നോക്കാടോ. ഒക്കെ നേരെ ഒരു റിലോഡൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത്. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. ഈ ഒരു ഗണ്ണാണെങ്കിൽ പെട്ടെന്ന് റിലോഡാവില്ല. അതന്നെ കുറച്ച് ടൈമൊക്കെ എടുത്ത് റിലോഡൊക്കെ ചെയ്ത് സെറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഒരു വെയിറ്റിംഗ് എടുക്കുന്നത്. ഓക്കെ, എന്നാൽ അപ്പുറത്താണ് ഈ ഡ്രോപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇയർ ഡ്രോപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ശരി, എന്നാൽ വല്ലതും കിട്ടുമോ നോക്കാം. ഓക്കെ, കുറച്ച് ഗ്ലൂ ആണ് കിട്ടുകയാണെങ്കിൽ സെറ്റായിരുന്നു. അതുകൊണ്ട് വെച്ചിട്ട് എൻ്റെ മോനെ ഡേഞ്ചർ ഡേഞ്ചർ ഡേഞ്ചർ. കുറച്ചും കൂടെ മുമ്പോട്ട് പോയിട്ടില്ലായിരുന്നു. മിക്കാണ് ഡേഞ്ചറിൽ പെട്ടേനെ. ഓക്കെ, എന്നാൽ നോക്കുന്നേരെ വെച്ച് പിടിച്ചായിരുന്നു. ബാക്കി എനിമി ഉണ്ടോ ഇല്ലയെന്നറിയില്ല. നേരെ ഒരു എയർ ഡ്രോപ്പിൽ എടുത്തിട്ട് നേരെ ഒരു ലെവൽ ഫോർ വെസ്റ്റ് ഫ്രഷ് ഉണ്ട്. അത് ഞാൻ എടുത്തു വെച്ചു. ഓക്കെ, ഒരു സാൻസറും കൂടി ഉണ്ട്. ഏത് എം ഐ ട്യൂബിലാണ് സാൻസർ ഇല്ലാത്തതെന്നാണ് നോക്കുന്നതന്നെ. ഓക്കെ, ഫസ്റ്റത്തെ എം ഐ ട്യൂബിൽ സാൻസർ ഇല്ല. നേരെ അതും കൂടി എടുത്ത് സാൻസർ രണ്ട് ഡബിൾ സാൻസറൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. എൻ്റെ മോനെ ബാക്കിലാണ് എനിമി ഉണ്ട്. അടിച്ചോന്ന് നേരെ ശരിയെന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ അടിയുണ്ട്. അടിച്ച് അടിച്ച് അടി അടിയില്ല. അടിച്ച അടിച്ചിട്ട് അടി കൊള്ളുന്നില്ലല്ലോ. എടാ അടി അടി അടിച്ച അടിൻ്റെ മോനെ അണ്ണാക്കിട്ട് കൊടുക്കാൻ. ഓക്കെ, നേരെ കൊണ്ടായിരുന്നു. ശരി, എന്നാ എത്ര ടൈം എടുത്തിട്ടാണ് അടിയൊക്കെ കൊള്ളുന്നേ. ഇതാണ് നമ്മൾ സ്വിച്ച് ചെയ്ത് സ്വിച്ച് അടിച്ച് ഇപ്പോഴും പ്രാക്ടീസ് ആയിട്ടില്ല. ഓക്കെ, ഇത് നമ്മൾ സെറ്റിങ്സിൽ ചെറിയൊരു മാറ്റം വരുത്താനും വേണ്ടിയാണ് വന്നതന്നെ. ഈ ഒരു സാധനം എടുത്തിട്ട് നേരെ ഒരു സെൻറ്ററിൽ കൊണ്ട് വെക്കണേ. എന്നാൽ പിന്നെയും കുറച്ച് മനസ്സിലാവാൻ തോന്നുന്നുണ്ട്. എനിമി കറക്റ്റായിട്ട് ഒരു സെൻറ്ററിലൂടെ പോവുകയാണെങ്കിൽ ആ ഒരു ഐക്കൺ അതിനെ ഐക്കൺ അതിൻ്റെ മേളിൽ ഉണ്ടാവും. അങ്ങനെ പെട്ടെന്ന് അടിക്കാനും പറ്റും. എൻ്റെ മോൻ ഇതിൻ്റെ സൈഡായിട്ടൊരു എനിമി ഉണ്ട്. ശരി, എന്നാ
നേരെ അടിച്ചു അടികൊണ്ട് എൻ്റെ മോനെ ഒക്കെ സെറ്റ് ഔട്ട് ചെയ്തിട്ട് അവനെ തീർത്തിട്ടുണ്ട്. ഓക്കെ, ഒരു എനിമിയും കൂടി ആ സൈഡിലുണ്ട് എന്ന് തോന്നുന്നത്. അവൻ അവൻ എൻ്റെ മോനെ സോണ് മേളിലല്ല, അടിയിലാണോ നേരെ താഴേക്ക് വെച്ചിടിക്കണേ. താഴെയായിട്ട് ഒരു എനിമി നിന്നിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ട്. അവനെ അടിച്ച് കണ്ടിട്ടാണ് അവൻ ഗ്ലൂ ആയിട്ടെ, പക്ഷെ നമ്മളാണ് അടിച്ചതെന്ന് അവൻ അറിഞ്ഞില്ല. എൻ്റെ ആ മുഖോനെ സുഖോണടാ, ഓടടാ ബോസ് മേക്കേ എന്ന് പറഞ്ഞ വെച്ചു. ഒരു മൂന്നേമി മാത്രമേ ബാക്കിയുള്ളൂ. എൻ്റെ മോനെ സോണും പിടിക്കാനുണ്ട് എന്നെ വെച്ചിടിക്കണേ. ഈശ്വരനിമി ഒരു വീട്ടിലേക്ക് കയറി പോകുന്ന കണ്ടോ എന്ന് തോന്നുന്നുണ്ടേ. നേരെ ഇട്ടു ഒക്കെ പൊട്ടിത്തെറുക്കുന്നത് കണ്ടിട്ടെങ്കിലും ആരെങ്കിലും വരുമോ എന്ന് നോക്കാൻ വേണ്ടി ഇട്ടണേ. ഓക്കെ, ഞാൻ സോണാണെങ്കിൽ കുറച്ച് അപ്പുറത്താണ് കൊണ്ടുവച്ചിട്ടാണ് വെച്ചിടിക്കണേ. ഫസ്റ്റ് ഇനി രണ്ടേ ഒരേ ഒരാൾ മാത്രം അലൈവായിട്ടുള്ള അവൻ എവിടെയാണോ നിൽക്കുന്നതെന്ന് പോലും അറിയില്ല. ഓക്കെ, നമ്മളെ വെച്ച് പിടിക്കുകയാണ്. അവൻ ആ ഒരു ഓട്ടോഷി വന്ന മുതലാണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, എന്തിനൊരു മാച്ച് പൂജ അടിച്ചിട്ടേ പോകുള്ളൂ എന്ന് പറയണ വെച്ച് പിടിക്കുന്നു. എൻ്റെ മോൻ ദേ വരുന്നടാ, ഇവൻ്റെ ഹെഡ് ഷോട്ട് തന്നെ മുഖ്യം ബിഗിലെന്ന് പറഞ്ഞ തലക്കിട്ട് കൊടുത്തു. ശരി എന്നാ, ഈസി പൂജ ഗൈസ്, ഈസി പൂയ വിത്ത് എം ഐ ടു ബി ആയിരുന്നു. ഓക്കെ, ഒരു മാച്ചോടെ വെച്ചു അതിൻ്റെ പേര്. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ മാറ്റി അടുത്ത വീഡിയോ നമുക്കാണ്. അതേ ബൈ.